എടുത്തു തരട്ടെ? കുട്ടിമണിക്ക് വിശക്കുണ്ടോ? വിശക്കുണ്ടോ? പാവച്ചിക്ക് വിശക്കുണ്ടോടി? വിശക്കുണ്ടോടി? പോയാ പെണ്ണേ? അവിടെ ഉണ്ടാ? അത് തേടി കളിക്കണം, എവിടെ എവിടെയെന്ന് പറഞ്ഞിട്ട് രേണുവിനെ നോക്കുകയാണ്. കുട്ടിമണി രേണുവിനെ തേടിക്കൊണ്ടിരിക്കുകയാണ് ഗോയ്സ്. എന്ത് വെക്കുന്ന ആളെവിടെ, വെക്കുന്ന ആളെവിടെ നോക്കാണ് കുട്ടിമണി. കുട്ടിമണി പോയാ കുട്ടിമണി? ബാ കുട്ടിമണി, ബാടി അവിടെ മാറടി കോപ്പത്തി. കുട്ടിമണി ബാ. വെച്ചപ്പ കഴിക്കാണ്ട് പോയി, എന്നിട്ട് എത്തി നോക്കണ കുട്ടിമണി. എന്താ കുട്ടിമണി? എടുത്തു തരണ വേണ? പണികാരൻ വേണോന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് ഓടി കളിക്കാണ്ട് പറ. വേണോ? എടുത്തു തരണ കുട്ടിമണി? അപ്പോഴേ വെച്ചത് കാക്കി കൊണ്ടുപോയി. നിനക്ക് വേണോ വേണ്ടേ പറ? തലയിട്ട് നോക്കൊന്നും വേണ്ട, എടുത്തു തരണ.